കനാലിൽ വെള്ളം തുറന്ന് സാധാരണ ഞങ്ങൾക്ക് ജനുവരി ആദ്യ മാസമാകുമ്പോഴാണ് കനാല് തുറക്കാറ്. ഇപ്രാവശ്യം കനാലിൽ വെള്ളം തുറക്കിയിട്ട് കനാലിൻ്റെ ഒരു സൈഡ് പൊട്ടി അടുത്തുള്ള ഭാഗത്ത് കനാലിൻ്റെ വെള്ളം പൊട്ടി അവർ അടുത്തുള്ള വസ്തുവിലേക്കൊക്കെ വെള്ളം കയറി. കിണറ്റിലൊക്കെ വെള്ളം അവർ പിന്നെയും കനാല് തുറന്നു കഴിഞ്ഞാൽ കനാൽ അടച്ചു കഴിഞ്ഞാൽ നമ്മൾ കനാലിൽ നിന്ന് അതുകൊണ്ട് താഴ്ന്ന കൃഷിക്കൊന്നും ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കനാലിൽ വെള്ളം പക്ഷെ കനാൽ അടച്ചത് കാരണം നമുക്ക് വലുതായിട്ട് കൃഷിയൊന്നും ചെയ്യാൻ പറ്റിയില്ല. അത് കാരണം ഇപ്രാവശ്യം നമുക്ക് ഉണക്ക് കൂടുതലായിരുന്നു, ഉണങ്ങാൻ തുടങ്ങി. മഴ അങ്ങനെ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്ന വാഴകൾക്കെല്ലാം നമുക്ക് കനാലിൽ തുറക്കുമ്പോൾ വീണ്ടും കനാല് തുറന്ന് നനവ് കിട്ടും. ഇപ്പം നമുക്ക് അതുകൊണ്ട് വാഴകളൊന്നും ഉണങ്ങി പോകത്തില്ല, നമ്മുടെ കിണറൊക്കെ നിറയും. നമുക്ക് ഇഷ്ടം പോലെ വെള്ളം വേണമെങ്കിൽ ഇനി ഇപ്രാവശ്യം അതുകൊണ്ട് അവർ കിളച്ച് കനാല് തുറന്നിട്ടങ്ങ് അടച്ച്, അതുകൊണ്ട് വീണ്ടും ഇപ്പം തുറന്നിരിക്കുകയാണ്. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. നമ്മുടെ